Krishna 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 Hare Krishna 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 Hare Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Vrinda Hare Krishna Mataji Pranam Mataji Hare Krishna Mataji Pranam Hare Krishna എല്ലാവർക്കും പ്രണാമം Hare Krishna Pranam Mataji Hare Krishna Pranam Mataji Pranam Mataji. Hare Hare Krishna Krishna. Pranam Mataji. Hare Krishna Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Hare Krishna ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം Krishna Pranama ഹരേ കൃഷ്ണ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം ജ്ഞാനമിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ നിഗമ കൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുതിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയേ ഭഗവതേ ഉത്തമ ശ്ലോകേ കൃഷ്ണായ വാസുദേവായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ശ്രീ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധം 14-ാമത്തെ അധ്യായം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരോധാനത്തില് 8 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു അല്ലെ. 8 വരെയുള്ള ശ്ലോകങ്ങളില് ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? മഹാരാജാവ് യുധിഷ്ഠിര മഹാരാജാവിന് തോന്നിയ ദുശകുനങ്ങളെ കുറിച്ചില്ല, അപശകുനങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കുറെ ലക്ഷണങ്ങൾ പറഞ്ഞു, അധപതിച്ചിട്ടുള്ള സമൂഹത്തിന്റെ രീതിയിലുള്ള ലക്ഷണങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ രാജ്യത്ത് ഉണ്ടായിരുന്ന പ്രജകൾ അങ്ങനെയുള്ളവരായിരുന്നു പറഞ്ഞു. ഒരു തരത്തിലുള്ള എന്താ പറയാ, എന്താ പറഞ്ഞതിന് ഒരു പേര് പറഞ്ഞല്ലോ, അത്യാർത്തി, കോപം, മനുഷ്യത്തിന്റെ ഹിതമായിട്ടുള്ള കാര്യങ്ങളും അറിയാത്ത വ്യക്തികളായിരുന്നു അവരെല്ലാവരും. അധപതിച്ച സമൂഹത്തിന്റെ അതൊന്നും അറിയാത്തവരായിരുന്നു ആര്? ഈ യുധിഷ്ഠിര മഹാരാജാവിന്റെ സമയത്തുള്ള രാജ്യത്തുള്ള പ്രജകളെല്ലാവരും. പക്ഷെ ഇപ്പൊ അവർക്കും അവരെന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞത്, അവർക്ക് അജ്ഞാതമായിരുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ഇടയിലേക്ക് വന്നു എന്നുള്ളത് മഹാരാജാവിനെ അത്ഭുതപ്പെടുത്തി എന്ന് പറയുന്നത്. അത്യാർത്തി, കോപം, അധർമ്മം, കാപട്യം, മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ ലക്ഷണങ്ങളൊക്കെ അജ്ഞാതമായിരുന്നു അവർക്ക്. പക്ഷെ എന്ത് സംഭവിക്കുകയാണ്? കലിയുഗത്തിന്റെ ആഗമനത്തോടെ ഇതൊക്കെ അനുഭവവേദ്യമാകാനായിട്ട് തുടങ്ങി എന്നുള്ളത് ആശ്ചര്യകരമായിട്ടാണ് മഹാരാജാവ് പറയുന്നത്. കാരണം അതുവരെ ഇതൊന്നും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ കലിയുഗത്തിന്റെ ആഗമനത്തോടു കൂടി ഇതൊക്കെ അനുഭവവേദ്യമാകുന്നത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി എന്നാണ് പറയുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അർജുനൻ പോയിട്ട് എത്ര മാസമായെന്ന് പറയുന്നത്? 7 മാസത്തോളം അല്ലെ, 7 മാസത്തോളമായി ദ്വാരകയിൽ പോയിട്ട്. പക്ഷെ ഇതുവരെ ഒരു കാര്യത്തിനെ കുറിച്ചും മടങ്ങി വന്നില്ല എന്ന് മാത്രമല്ല, ഒന്നും അറിയാനായിട്ട് സാധിച്ചില്ല എന്നും കൂടി പറയാണ്. അപ്പൊ അദ്ദേഹം ചിന്തിക്കുന്നത്, നാരദ മഹർഷി പറഞ്ഞ പോലെ ഭഗവാൻ തന്റെ ഇഹലോക വാസം അവസാനിപ്പിച്ചോ, മടങ്ങി പോകാനുള്ളതിനോടകത്തെ അദ്ദേഹത്തിന്റെ സമയം ആയോ എന്നാണ് ചിന്തിക്കുന്നത്. കാരണം ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് പറഞ്ഞത് നമുക്കറിയാം, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ഒക്കെ ആയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അവതാര ഉദ്ദേശം കഴിഞ്ഞ് ഭഗവാൻ തിരിച്ചു പോകേണ്ട സമയമായോ എന്നാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിക്കുന്നത്. പിന്നെന്താ പറഞ്ഞത്? ഭഗവാൻ
ഭഗവാനെ കുറിച്ചുള്ളത്. ഭഗവാൻ ഇവിടെ വൃന്ദാവനത്തിലെ ഭഗവാനായാലും ശ്രീകൃഷ്ണനായാലും മഥുരയിലെ ശ്രീകൃഷ്ണ ഭഗവാനായാലും ദ്വാരകയിലെ ശ്രീകൃഷ്ണ ഭഗവാനും എല്ലാവരും എന്ത് തന്നെയാണ്? വിഭിന്നം തന്നെയാണ്. എല്ലാവരും ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. അതിൽ അദ്ദേഹത്തിന് വിരാട് രൂപം മാത്രമാണെന്ന് പറഞ്ഞു. നമ്മൾ വിരാട് രൂപം അദ്ദേഹത്തിൽ നിന്ന് ഭിന്നമാണ്. കാരണം വിരാട് രൂപം എന്തായിട്ടുള്ളതാണെന്ന് പറഞ്ഞു, അത് നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രം അത് കാണിച്ചതാണ്. അതുകൊണ്ട് ആ വിരാട് രൂപം മാത്രം ഭിന്നമാണ്. ബാക്കി എല്ലാതും ഭഗവാന്റെ എങ്ങനെയാണ് പറഞ്ഞത്? എല്ലാതും വിഭിന്നമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശരിയല്ലേ നമ്മൾ പറഞ്ഞു നിർത്തിയത്? 9ാമത്തെ തുടങ്ങണം അല്ലേ നമുക്ക്? അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 9. യസ്മാന്ന സമ്പതോ രാജ്യം ധാരാ പ്രാണാകുലം പ്രജഃ ആസൻ സപത്ന വിജയം ലോകാശ്ച യദനുഗ്രഹാത്. യസ്മാന്ന സമ്പതോ രാജ്യം ധാരാ പ്രാണാകുലം പ്രജഃ ആസൻ സപത്ന വിജയോ ലോകാശ്ച യദനുഗ്രഹാത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. യസ്മാത് ആരിൽ നിന്നാണോ, ന നമ്മുടെ, സമ്പത സമ്പത്ത്, രാജ്യം രാജ്യം, ധാര സത്പത്നിമാർ, പ്രാണ ജീവിത നിലനിൽപ്പ്, കുലം വംശം, പ്രജ പ്രജകൾ, ആസൻ സാധ്യമായിരിക്കുന്നത്, സപത്ന പ്രതിയോഗികൾ, വിജയ വിജയം, ലോക ഭാവിയിൽ ഉന്നത ലോകങ്ങളിലെ വാസം, ച യത് ആരുടെ, അനുഗ്രഹാത് കരുണയാൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: നമ്മുടെ സമസ്ത രാജകീയ സമ്പത്തും രാജ്യവും സത്പത്നിമാരും ജീവനും സന്തതികളും പ്രജകളുടെ മേലുള്ള നിയന്ത്രണവും ശത്രുക്കളുടെ മേലുള്ള വിജയവും ഭാവിയിൽ ഉന്നത ലോകങ്ങളിൽ സ്ഥാനവും എല്ലാം സാധ്യമായിരിക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന് മാത്രമാകുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന് നമ്മളോടുള്ള അഹൈതുകമായ കൃപയാൽ സംഭവിച്ചതാകുന്നു. അപ്പൊ നമ്മുടെ സമസ്ത രാജകീയ സമ്പത്ത്, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ രാജകീയ സമ്പത്ത്, യുധിഷ്ഠിര മഹാരാജാവ് പറയാണ്. ആരോടാ പറയുന്നത്? അനുജനായിട്ടുള്ള ഭീമനോട് അല്ലെ. എന്താണ്? നമ്മുടെ ഈ സമസ്ത രാജകീയ സമ്പത്തും രാജ്യവും സത്പത്നിമാര്, ഉത്തമമായിട്ടുള്ള പത്നിമാര്, നമ്മുടെ ജീവൻ, സന്തതികള്, പ്രജകളുടെ മേല് നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങള്, പിന്നെ ശത്രുക്കളുടെ മേലുള്ള വിജയം, ഭാവിയിൽ നമുക്ക് സാധിക്കുന്ന ഉന്നതമായിട്ടുള്ള ലോകങ്ങളിലുള്ള സ്ഥാനം, ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് നമ്മളുള്ള അഹൈതുകമായ കൃപയാലാണ് ഇതെല്ലാം സംഭവിച്ചത്. അപ്പൊ ഇതൊക്കെ നടന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ കൃപ കൊണ്ടാണ് നമുക്കിതെല്ലാം കിട്ടിയിരിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഉത്തമ ഭാര്യ, നല്ല വീട്, വേണ്ടുവോളം ഭൂസ്വത്ത്, സത്സന്താനങ്ങൾ, ആഭിജാത്യമുള്ള കുടുംബങ്ങൾ, പ്രതിയോഗികളുടെ മേൽ വിജയം എന്നിവയ്ക്ക് പുറമെ ധർമ്മപ്രവർത്തനങ്ങളിലൂടെ മേന്മയേറിയ ഭൗതിക സുഖ സൗകര്യങ്ങൾക്കായി ഉന്നതമായ സ്വർഗീയ ലോകങ്ങളിൽ സ്ഥാനം പ്രാപ്തമാക്കുക എന്നിവയെല്ലാം ഭൗതിക സമൃദ്ധിയിൽപ്പെടുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതിക സമൃദ്ധിയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് എന്ത്? ഉത്തമ ഭാര്യ, നല്ല വീട്, വേണ്ടുവോളം ഭൂസ്വത്ത്, സത്സന്താനങ്ങള്, ആഭിജാത്യമുള്ള കുടുംബത്തിലുള്ള ബന്ധങ്ങള്, പിന്നെ പ്രതിയോഗികളുടെ മേലുള്ള വിജയം. പിന്നെന്താണ് പറഞ്ഞത്? ഇതിന് പുറമെ ധർമ്മപ്രവർത്തനങ്ങളിലൂടെ മേന്മയേറിയിട്ടുള്ള ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്കായി ഉന്നത സ്വർഗീയ ലോകങ്ങളിൽ സ്ഥാനം.
ഇതൊക്കെ നമുക്ക് എന്തിൽ പറയുന്നതാണ്? ഭൗതികമായ സമൃദ്ധിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ സുഖങ്ങളൊക്കെ ഒരുവന്റെ കഠിന പ്രയത്നാലോ അല്ലെങ്കിൽ നീതിരഹിതമായ മാർഗത്തിലൂടെയോ മാത്രം സ്വായത്തമാക്കാൻ സാധ്യമല്ല. ഈ പറഞ്ഞ സുഖങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ പ്രയത്നം കൊണ്ടോ അതല്ലെങ്കിൽ നമ്മൾ നീതിരഹിതമായ രീതിയിൽ പ്രവർത്തിക്കാതെ അത്തരത്തിലുള്ള മാർഗത്തിലൂടെ നമുക്ക് പ്രവർത്തിക്കുമ്പോഴോ കിട്ടുന്ന കാര്യം മാത്രമല്ലത്. അതിനെന്തുകൂടി വേണം? പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. ഭഗവാന്റെ അനുഗ്രഹം കൂടി നമുക്ക് വേണം. സ്വപ്രയത്നത്താൽ ആർജിക്കുന്ന ശ്രീയും ഭഗവത് കൃപയെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ ഒരു വ്യക്തി സ്വന്തം പ്രയത്നം കൊണ്ടാണ് നേടിയ ഐശ്വര്യമാണെങ്കിൽ പോലും അതും ആരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? ഭഗവാനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം സ്വപ്രയത്നവും നിശ്ചയമായി വേണം. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം നമുക്ക് നേടണമെങ്കിലും കിട്ടണമെങ്കിലും നമുക്ക് എന്ത് വേണം? നമ്മുടെ പ്രയത്നം വേണം, ഭഗവാന്റെ അനുഗ്രഹം വേണം. എങ്കിൽ നമ്മൾ ദാമോദരലിൽ നമ്മൾ പഠിക്കുന്ന പാഠം അതാണ് അല്ലെ. നമ്മുടെ എന്താണ് പറയാ, നമ്മളെ സൈഡിൽ രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം. നമ്മുടെ പ്രയത്നവും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് എന്തൊരു കാര്യം വിജയം നേടാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ ഭഗവാൻ നോക്കിക്കോളെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ല. അവിടെ നമ്മളുടെ എന്ത് വേണം? നമ്മുടെ സൈഡിൽ നിന്നുള്ള ഒരു പ്രയത്നം കൂടി അവിടെ ആവശ്യമാണ്. കലിയുഗത്തിലെ കലിയുഗത്തിലെ ആധുനിക മനുഷ്യൻ ഭഗവത് കൃപയെ നിഷേധിച്ചുകൊണ്ട് സ്വപ്രയത്നത്തിൽ വിശ്വസിക്കുന്നു. പക്ഷെ കലിയുഗത്തിലുള്ള ജനങ്ങൾ ഇപ്പൊ എന്താ ചിന്തിക്കുന്നത്? സ്വപ്രയത്നത്തിലാണ് വിശ്വസിക്കുന്നത്. അവര് വിചാരിക്കുന്നത് എന്താണ്? നമ്മുടെ പ്രയത്നം കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ കിട്ടിയതെന്നാണ് നമ്മുടെ ധാരണ. ചിക്കാഗോയിൽ ഭാരതത്തിലെ മഹാനായ ഒരു സന്യാസി പോലും പരമപുരുഷ ഭഗവാന്റെ അനുഗ്രഹത്തെ നിഷേധിച്ചുകൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. അപ്പോ ഒരു സന്യാസി ഭഗവാന്റെ ഈ അനുഗ്രഹത്തെ നിഷേധിച്ചുകൊണ്ട് ചിക്കാഗോയിൽ പ്രഭാഷണങ്ങൾ നടത്തി. പക്ഷെ വേദശാസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീമദ് ഭാഗവതത്തിന്റെ ഏടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് പോലെ സർവ്വ വിജയങ്ങളുടെയും ആത്യന്തികമായ അനുമതി പരമപുരുഷനായ ഭഗവത്കരങ്ങളിലാണ്. അപ്പൊ ഒരു സന്യാസി പോലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു പറയണത്? ഈ ഭഗവാന്റെ ഇത്തരത്തിലുള്ള ഭഗവാന്റെ അനുഗ്രഹത്തെ നിഷേധിച്ചുകൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തി. പക്ഷെ നമുക്ക് വേദശാസ്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീമദ് ഭാഗവത്തിന്റെ ഏടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? നമ്മുടെ എല്ലാ വിജയത്തിനും ആത്യന്തികമായിട്ടുള്ള അനുമതി ആരുടെ കരങ്ങളിലാണ്? ഭഗവാന്റെ കരങ്ങളിലാണ്. ഭഗവാനായ ഒരു അനുമതി കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഒരു സത്യം മഹാരാജാവ് യുധിഷ്ഠിരൻ ഈ പരമാർത്ഥത്തെ സ്വന്തം ജീവിതത്തിന്റെ വിഷയത്തിൽ അംഗീകരിക്കുന്നു. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ ഈ ഒരു പരമാർത്ഥത്തെ അംഗീകരിക്കുന്ന രാജാവാണ്. മാത്രമല്ല ജീവിതത്തെ ഒരു പൂർണ്ണ വിജയമാക്കി തീർക്കാൻ ഇത്ര മഹാനായ രാജാവും ഭഗവത് ഭക്തനുമായ യുധിഷ്ഠിരന്റെ കാലടികൾ പിന്തുടരുന്നത് ഒരുവൻ ഉപകരിക്കും. അപ്പോ നമ്മുടെ ജീവിതത്തില് പൂർണ്ണ വിജയമാക്കി മാറ്റണമെങ്കിൽ, നമ്മുടെ ജീവിതം പൂർണ്ണ വിജയമാക്കി മാറ്റണമെങ്കിൽ ഈ മഹാനായിട്ടുള്ള രാജാവിന്റെയും ഭഗവാന്റെ ഭക്തനും കൂടിയായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ കാലടിപ്പാടുകൾ പിന്തുടരുന്നത് ഒരുവനെ സഹായിക്കുന്നതാണ്, ഉപകരിക്കുന്നതാണ് ഒരുവന്. ഭഗവാന്റെ അനുമതിയില്ലാത്ത ഒരുവന് വിജയം കൈവരിക്കാനാകുമെങ്കിൽ ഒരു ഡോക്ടറും രോഗിയെ ചികിത്സിക്കുന്നതിൽ പരാജയപ്പെടുകയില്ല. ക്ലേശിക്കുന്ന രോഗിക്ക് അത്യാധുനികമായ എല്ലാവിധ ചികിത്സകളും ലഭ്യമാക്കി നാളിതുവരെയുള്ള എല്ലാ വൈദ്യശാസ്ത്ര വിജ്ഞാനങ്ങളും സ്വായത്തമാക്കിയ അതിവിദഗ്ധനായ ഡോക്ടർ ചികിത്സിച്ചിട്ട് പോലും മരണം സംഭവിക്കുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്കൊട്ടും വകയില്ലാത്ത ചില രോഗികൾ യാതൊരു ചികിത്സയും കൂടാതെ അത്ഭുതകരമായി സുഖപ്പെടുത്തുന്നു. ആകയാൽ നല്ലതും ചീത്തയുമായ എല്ലാവിധ സംഭവങ്ങൾക്കും പ്രത്യക്ഷ കാരണം ഭഗവത് അനുമതിയാണെന്ന നിർണയം വിജയിയായ ഏതൊരു വ്യക്തിക്കും താൻ കൈവരിച്ചതിനൊക്കെയും ഭഗവാനോട് കൃതജ്ഞത വേണം. അപ്പൊ നമ്മള് ഇവിടെ ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ നടക്കില്ല എന്ന് നമുക്ക് പറയുന്നതിന്റെ കാരണം എന്താണ്? ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഒന്നും കൈവരിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാം നമ്മുടെ ശ്രമത്തിന്റെ ഫലമായിട്ട് നമുക്ക് നടക്കുന്നെങ്കിൽ ഇവിടെ പറയുന്നത് ഒരു ഡോക്ടറും ഒരു രോഗിയെ ചികിത്സിച്ച പരാജയപ്പെടില്ല എന്ന് പറഞ്ഞത്. കാരണം ഒരു ക്ലേശിക്കുന്ന ഒരു രോഗിക്ക് എത്ര വിധത്തിൽ അത്യാധുനികമായിട്ടുള്ള ചികിത്സകളും നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഒരു അതിവിദഗ്ധനായ ഒരു ഡോക്ടർ ചികിത്സിച്ചാലും ചിലപ്പോൾ എന്ത് സംഭവിക്കും? മരണം സംഭവിക്കും. പക്ഷെ നേരെ മറിച്ച് ഒട്ടും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ഒരു രോഗിക്ക് യാതൊരുവിധ ചികിത്സ ഇല്ലെങ്കിലും അത് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നത് നമുക്ക് കാണാം. അപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാവരും നടക്കുന്നത് ആരുടെ കാരണം കൊണ്ടാണ്? ഭഗവാന്റെ അനുമതി കാരണം കൊണ്ട് തന്നെയാണ്. ആകയാൽ നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാവിധ സംഭവങ്ങൾക്കും പ്രത്യക്ഷ കാരണം എന്താണ്? ഭഗവാന്റെ അനുമതി. അപ്പൊ വിജയിയായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഇത് മനസ്സിലാക്കണം, താൻ കൈവരിച്ച ആ വിജയം ആരുടെ കൃതജ്ഞത കൊണ്ടാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് കിട്ടിയതെന്നുള്ളത് നമ്മൾ എപ്പോഴും സ്മരിക്കേണ്ടതാണ്. ശ്ലോകം 10.
പശ്യോത്പാദാനരാ വ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസതോ ദൂരാത് ഭയം നോ ബുദ്ധിമോഹനം. പശ്യോത്പാദാനരാ വ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസതോ ദൂരാത് ഭയം നോ ബുദ്ധിമോഹനം. ചൊല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പശ്യ കണ്ടാലും, കുഴപ്പങ്ങൾ, നര വ്യാഘ്ര വ്യാഘ്രത്തെ പോലെ ശക്തിയുള്ള നരൻ, ദിവ്യാൻ ആകാശത്തിലെ സംഭവ വികാസങ്ങൾ അഥവാ ഗ്രഹനിലയിലുണ്ടാകുന്ന സ്വാധീനത്താൽ, ഭൗമാൻ ഭൂമിയിലെ സംഭവ വികാസങ്ങൾ, ദൈഹികാൻ ശരീരത്തിലും മനസ്സിലും നേരിടുന്ന സംഭവങ്ങൾ, ദാരുണാൻ അത്യന്തം ആപത്കരമായ, ശംസത സൂചിപ്പിക്കുന്നു, അതുരാ സമീപ ഭാവിയിൽ, ഭയം അപായം, ന നമ്മുടെ ബുദ്ധി മോഹനം വ്യാമോഹിപ്പിക്കുന്ന. വിവർത്തനം ശ്രീല പ്രഭുപാദ് ജയ്. ഹേ വ്യാഘ്രശക്തിയുള്ള മാനവ, കണ്ടാലും ദിവ്യ സ്വാധീനത്താലും ഭൂമിയിലെ പ്രതികരണങ്ങളാലും ശാരീരിക പീഡകളാലും എത്ര ദുരിതങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത്യന്തം ആപത്കരമായ ഇവയെല്ലാം നമ്മെ വിഭ്രമത്തിലാക്കി സമീപ ഭാവിയിൽ വരാനിരിക്കുന്ന അപായത്തിന്റെ മുന്നറിയിപ്പ് നൽകുന്നു. കൂടെ പറയുന്നതാണ് എന്താ പറയുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്, ശക്തിയുള്ള ഹേ വ്യാഘ്ര ശക്തിയുള്ള മാനവ എന്നാ പറയണല്ലേ. ശക്തിയുള്ള മാനവ കണ്ടാലും ആ ദിവ്യമായ സ്വാധീനത്തെ കുറിച്ച് പറയണം. ഭൂമിയിലെ പ്രതികരണങ്ങളും പിന്നെ ശാരീരികമായിട്ടുള്ള പീഡകളും എത്ര ദുരിതങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരം അത്യന്തം ആപത്കരങ്ങളായിട്ടുള്ള ഇതെല്ലാം എന്താണ്, വിഭ്രമത്തിലേക്കാക്കണം. അത് വിഭ്രമത്തിലേക്കാക്കി സമീപ ഭാവിയിൽ വരാനിരിക്കുന്ന അപായത്തിന്റെ മുന്നറിയിപ്പാണ് ഇതെല്ലാം എന്നാണ് ആര് മനസ്സിലാക്കുന്നത്, ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് മനസ്സിലാക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഭൗതിക സാംസ്കാരിക പുരോഗതി എന്നാൽ ദിവ്യപ്രഭാവത്താലും ഭൂമിയിലെ പ്രതികരണങ്ങളാലും ശാരീരിക മാനസികവുമായ പീഡകളാൽ ഉണ്ടാകുന്ന ത്രിവിധ ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങളുടെ ഉത്കർഷമാണ്. ഇവിടെ ഭൗതിക സംസ്കാരത്തിന്റെ പുരോഗതി എന്ന് പറഞ്ഞാല് ദിവ്യമായിട്ടുള്ള പ്രഭാവം കൊണ്ടും ഭൂമിയുടെ പ്രതികരണം കൊണ്ടും ശാരീരികവുമായും മാനസികമായിട്ടുള്ള പീഡകളാൽ ഉണ്ടാകുന്ന ത്രിവിധ ക്ലേശങ്ങളുടെ പ്രത്യാഘാതങ്ങൾ, ഇതിന്റെ ഒക്കെ ഉത്കർഷമാണ് എന്ത്, ഭൗതികമായിട്ടുള്ള സാംസ്കാരിക പുരോഗതി എന്ന് പറയുന്നത്. നക്ഷത്രങ്ങളുടെ ദിവ്യ സ്വാധീനത്താൽ അത്യുഷ്ണം, അതിശൈത്യം, അതിവർഷം, മഴയുടെ അഭാവം എന്നിവ പോലുള്ള നിരവധി അത്യാഹിതങ്ങൾ സംഭവിക്കുകയും അനന്തരഫലമായി ക്ഷാമം, രോഗങ്ങൾ, പകർച്ചവ്യാധികൾ തുടങ്ങിയവ ഉണ്ടാകുകയും ചെയ്യുന്നു. ശരീരത്തിന്റെയും മനസ്സിന്റെയും ത്രിവിധ ക്ലേശങ്ങളെ പ്രതിരോധിക്കാൻ മനുഷ്യ സൃഷ്ടിയായ ഭൗതിക ശാസ്ത്രത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവയെല്ലാം പരമപുരുഷ ഭഗവാന്റെ ആദേശത്തിന് കീഴിൽ ഉന്നത ശക്തിയായ മായയുടെ ശിക്ഷാ നടപടികളാണ്. ആകയാൽ ഭക്തി സേവനത്തിലൂടെ ഭഗവാനുമായുള്ള നമ്മുടെ നിരന്തര ബന്ധം മാനുഷിക കടമകളുടെ നിർവഹണത്തിൽ വിഘ്നമില്ലാത്ത വിധത്തിൽ നമുക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു. എന്നിരുന്നാലും ഭഗവാന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കാത്ത അസുരന്മാർ ഈ ത്രിവിധ ക്ലേശങ്ങളെയെല്ലാം പ്രതിരോധിക്കാൻ തനതായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അതിനാൽ അവ ഓരോ തവണയും അവർക്ക് തോൽവിയെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നു. ഭഗവത്ഗീത 7:14 സുവ്യക്തമായി പ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു, ത്രിഗണങ്ങളുടെ ബന്ധനം മൂലം ഭൗതിക ശക്തിയുടെ പ്രതികരണത്തെ ഒരിക്കലും ജയിക്കുവാൻ സാധ്യമല്ല. ഭഗവത് പാതാരവിന്ദങ്ങൾക്കു കീഴിൽ ഭക്തിയോടെ പൂർണ്ണ ശരണാഗതി പ്രാപിക്കുന്ന ഒരുവനെ അവയെ നിഷ്പ്രയാസം മറികടക്കാം. ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാന്റെ നക്ഷത്രങ്ങളുടെ ദിവ്യ സ്വാധീനം കൊണ്ട് നമുക്ക് അതിയായിട്ടുള്ള ഉഷ്ണവും ശൈത്യവും അതിവർഷവും പിന്നെ മഴയുടെ അഭാവം, ഇതൊക്കെ പലതരത്തിലുള്ള അത്യാഹിതങ്ങള് നമുക്ക് സംഭവിക്കുന്നതായിട്ടും അതിന്റെ ഫലമായിട്ട് ഭൗതിക ലോകത്തിലെ ക്ഷാമം, രോഗങ്ങള്, പകർച്ചവ്യാധി തുടങ്ങിയതൊക്കെ ഉണ്ടാകുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ശരീരത്തിന്റെയും മനസ്സിന്റെയും ഈ ത്രിവിധ ക്ലേശങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മനുഷ്യ സൃഷ്ടിതമായിട്ടുള്ള ഈ ഭൗതിക ശാസ്ത്രത്തിന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ കയ്യിലല്ല അതൊന്നും.
പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്, പക്ഷെ നമുക്ക് അതിനൊന്നും സാധിക്കില്ല ചെയ്യാനായിട്ട്. അവയെല്ലാം പരമപുരുഷ ഭഗവാന്റെ ആദേശത്തിന് കീഴിൽ ഉന്നത ശക്തിയായ മായയുടെ ശിക്ഷാ നടപടികളാണ്. ഇതൊക്കെ എന്താണ്? മായയുടെ ശിക്ഷാ നടപടികളാണെന്നാ പറഞ്ഞത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മളെ ശരിയായ വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ആരെ? മായയെ. അപ്പൊ ഈ മായയുടെ ദണ്ഡന നടപടികൾ, ശിക്ഷാ നടപടികളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. നമുക്ക് തരുന്ന ഈ ത്രിവിധ ക്ലേശങ്ങള്, ഈ പറഞ്ഞ പോലെ ഇതൊക്കെ എന്താണ്? മായയുടെ ശിക്ഷാ നടപടികളാണ് ഇതെല്ലാം. ആകയാൽ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനുമായുള്ള നമ്മുടെ നിരന്തര ബന്ധം മാനുഷിക കടമകളുടെ നിർവഹണത്തിൽ വിഘ്നമില്ലാത്ത വിധത്തിൽ നമുക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു. അപ്പോ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ ഒരു ഗുണം എന്താണ്? ഭഗവാനുമായിട്ടുള്ള നമ്മുടെ നിരന്തര ബന്ധം. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനും നമ്മളും തമ്മിൽ നല്ല നിരന്തരമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാകുകയാണ്. അപ്പൊ അതിലൂടെ നമ്മുടെ മാനുഷിക കടമകളുടെ നിർവഹണത്തിൽ വിഘ്നമില്ലാത്ത വിധത്തിൽ നമുക്ക് ആശ്വാസം പ്രദാനം ചെയ്യും. എന്നിരുന്നാലും, കാരണം ഭക്തിയുടെ സേവനത്തിന്റെ ആദ്യത്തെ നമുക്ക് ഗുണങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മുടെ ക്ലേശങ്ങൾ മുഴുവൻ ഇല്ലാതാക്കുന്ന പറയുന്നത് അല്ലെ? നമ്മുടെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മോചനം എന്നാണ് നമ്മൾ ആദ്യം പറയുന്നത്. പിന്നെ അപ്പോ നമ്മുടെ എല്ലാ വിധത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകാൻ എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനത്തിലൂടെ സാധിക്കും. എന്നിരുന്നാലും ഭഗവാന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കാത്ത അസുരന്മാർ ഈ ത്രിവിധ ക്ലേശങ്ങളെല്ലാം പ്രതിരോധിക്കാൻ തനതായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അപ്പൊ ഇത് നമ്മുടെ കയ്യിലല്ല. പക്ഷെ എന്നിട്ടും എന്ത് ചെയ്യാണ് അസുരന്മാര്, ഭഗവാനിൽ വിശ്വസിക്കാത്ത അസുരന്മാര് ഈ ത്രിവിധ ക്ലേശങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവരുടേതായ രീതിയിൽ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യും. അതിനാൽ ഓരോ തവണയും അവർക്ക് എന്ത് സംഭവിക്കും? തോൽവി അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ഭഗവത്ഗീതയിൽ സുവ്യക്തമായിട്ട് പറയുന്നുണ്ട്, 7-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തില്, ത്രിഗുണങ്ങളുടെ ബന്ധനം മൂലം ഭൗതിക ശക്തിയുടെ പ്രതികരണത്തെ ഒരിക്കലും ജയിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഭക്തിയോടെ ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് അത് നിഷ്പ്രയാസം സാധിക്കുന്നത്. അപ്പോ ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്നവർക്ക് മാത്രമേ ഇതിനൊക്കെ മറികടക്കാൻ സാധിക്കുള്ളൂ. അതല്ലാതെ നമ്മൾ എത്രയൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്താലും നമുക്ക് ഇതിനൊന്നും മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇതിലൂടെ സാധിക്കുള്ളൂ ശരണാഗതി പ്രാപിക്കുക. ഭക്തിയോടുകൂടി ഭഗവാൻ ശരണാഗതി പ്രാപിക്കുന്നവർക്ക് മാത്രമേ ഇതിനെ മറികടക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവത്ഗീതയില് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 11. ഊർവക്ഷി ബാഹവോ മഹ്യം സ്ഫുരന്ത്യങ്കാ പുനഃ വേപതുശ്ചാപി ഹൃദയേ ആരാധാസ്യന്തി വിപ്രിയം. ഉർവക്ഷി ബാഹവോ മഹ്യം സ്ഫുരന്ത്യങ്കാ പുനഃ വേപതുശ്ചാപി ഹൃദയേ ആരാധാസ്യന്തി വിപ്രിയം. ചൊല്ലാം. ഓ നമോ ഹരേ ഭഗവതേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉരു തുടകൾ, അക്ഷി നേത്രങ്ങൾ, ബാഹവ കരങ്ങൾ, മഹ്യം എന്റെ, സ്ഫുരന്തി വിറയ്ക്കുന്നു, അംഗ ശരീരത്തിന്റെ ഇടതുഭാഗം, പുനഃ വീണ്ടും വീണ്ടും, വേപതു തുടിപ്പ്, അപി നിശ്ചയമായും, ഹൃദയത്തിൽ, ആരാത് ഭയത്താൽ, ദാസ്യന്തി സൂചിപ്പിക്കുന്നു, വിപ്രിയം അഭികാമ്യമല്ലാത്തവ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് വിവർത്തനം. എന്റെ ഇടതു തുടയും കരവും നേത്രവുമെല്ലാം വീണ്ടും വീണ്ടും വിറയ്ക്കുന്നു, ഭയത്താൽ എന്റെ ഹൃദയം ഇടിക്കുന്നു. ഇവയൊക്കെ അഭികാമ്യമല്ലാത്ത സംഭവങ്ങളുടെ സൂചനകളാകുന്നു. കൂടെ മഹാരാജാവ് യുധിഷ്ഠിരൻ എന്താ പറയുന്നത്? ആ മഹാരാജാവിന്റെ ഇടതു തുട, ഇടത്ത് കൈ, ഇടത്ത് നേത്രം ഇത് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെന്താ പറഞ്ഞത്? ഭയത്താൽ ഹൃദയം ഇടിക്കുന്നു. ഇതൊക്കെ എന്താണ്? അഭികാമ്യമല്ലാത്ത സംഭവങ്ങളുടെ സൂചനയായിട്ടാ പറയണത് ഇതിനൊക്കെ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മള് എന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനകളായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇടത്ത് തുട, ഇടത്ത് കൈ, ഇടത്ത് നേത്രത്തിന്റെ തുടിപ്പിനെ കുറിച്ച്, പിന്നെ ഹൃദയമിടിപ്പ്, ഇതിനൊക്കെ പറ്റി പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ഭൗതികാസ്തിത്വം അഭികാമ്യമല്ലാത്ത കാര്യങ്ങളാൽ നിർഭരമാണ്. നാം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ഏതോ ഉന്നത ശക്തി നമ്മൾ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. നാം ആഗ്രഹിക്കാത്ത ഇവയൊക്കെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ
കൈപ്പിടിയിൽ കീഴിലാണെന്ന വസ്തുത നാം മനസ്സിലാക്കുന്നില്ല. ഒരു പുരുഷന്റെ ഇടത്ത് കണ്ണ്, കൈ, തുട എന്നിവയെല്ലാം നിരന്തരം വിറയ്ക്കുന്നുവെങ്കിൽ അഭിലഷണീയമല്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കണം. അഭികാമ്യമല്ലാത്ത ഇവയെ കാട്ടുതീയോട് ഉപമിച്ചിരിക്കുന്നു. തീ വയ്ക്കണമെന്ന ഉദ്ദേശത്തോടെ ആരും വനത്തിൽ പോകാറില്ല. എന്നാൽ കാട്ടുതീ താനെ ഉണ്ടാവുകയും വനത്തിലെ ജീവജാലങ്ങൾക്ക് സങ്കല്പാതീതമായ ദുര്യോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള തീ അണയ്ക്കാൻ മനുഷ്യ പ്രയത്നങ്ങളാലൊന്നും സാധ്യമല്ല. ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമേ ആ തീ അണയ്ക്കാൻ കഴിയൂ. വനത്തിൽ മഴ ചൊരിയുവാനായി അദ്ദേഹം കാർമേഘങ്ങളെ അയക്കുന്നു. അതേപോലെ ജീവിതത്തിലെ അനഭികാമ്യമായ സംഭവങ്ങളെ തടുക്കാൻ എത്രയെത്ര പദ്ധതികളാലും സാധ്യമല്ല. അവിധമുള്ള ദുരിതങ്ങളെ ദൂരീകരിക്കാൻ ഭഗവത് കൃപയാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. മാനവരെ ബോധവൽക്കരിക്കാനും അപ്രകാരം അവരെ എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും രക്ഷിക്കാനുമായി അദ്ദേഹം തന്റെ ആധികാരിക പ്രതിനിധികളെ അയക്കുന്നു. അപ്പൊ ഈ ഭൗതികമായ അസ്തിത്വം അഭികാമ്യമല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് നിർഭരമായിട്ട് അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ്, നമ്മൾ ആഗ്രഹിക്കാത്തതും അഭികാമ്യമല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് നിർഭരമാണ്. നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളും ഇതിലുണ്ട്, നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലുണ്ട്. നാം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ഏതോ ഉന്നത ശക്തി നമ്മിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങള് ഏതോ ഒരു ഉന്നത ശക്തി നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നതായിട്ടാണ് പറയുന്നത്. നാം ആഗ്രഹിക്കാത്ത ഇവയൊക്കെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കൈപ്പിടിയും കീഴിലാണെന്ന വസ്തുത നാം മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മള് ആഗ്രഹിക്കാത്ത ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കൈപ്പിടിയിലാണ് ഇതെല്ലാം. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഒരു പുരുഷന്റെ ഇടത്ത് കണ്ണ്, ഇടത്ത് കൈ, ഇടത്ത് തുട ഇതൊക്കെ വിറയ്ക്കുന്നെങ്കിൽ അതെന്താണ്? അത് അഭിലഷണീയമല്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നെന്ന് മനസ്സിലാക്കാം. നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് അല്ലെ, അത് ഇടത്ത് കൈ അല്ലെങ്കിൽ ഇടത്ത് കണ്ണ്, ഇടത്ത് തുട ഇതൊക്കെ കുന്തി ദേവിക്ക് ഉണ്ടായില്ലേ വലത് ഭാഗം വെച്ചിട്ട് സമയത്ത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് അഭിലഷണീയമല്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കാൻ തുടങ്ങുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഭികാമ്യമല്ലാത്ത ഇവയെ കാട്ടുതീയോടാണ് ഉപമിച്ചിരിക്കുന്നത്. തീ വയ്ക്കണമെന്ന ഉദ്ദേശത്തോടെ ആരും വനത്തിൽ പോകാറില്ല. പക്ഷെ എന്താണ്, കാട്ടുതീ തന്നെത്താൻ ഉണ്ടാകും. വനത്തിലെ ജീവജാലങ്ങൾക്ക് സങ്കല്പാതീതമായിട്ടുള്ള രീതിയില് ദുരിതങ്ങൾ സംഭവിക്കും. അത്തരത്തിലുള്ള തീ അണയ്ക്കാൻ മനുഷ്യ പ്രയത്നങ്ങൾ കൊണ്ടൊന്നും സാധ്യമല്ല. ഭഗവാന്റെ കാരുണ്യത്തിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? അത്തരത്തിലുള്ള തീ അണയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. വനത്തിൽ മഴ ചൊരിയുവാനായി അദ്ദേഹം കാർമേഘങ്ങളെ അയക്കും. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോ ആർക്കാണ് അത് തടയാൻ സാധിക്കുന്നത്? ഭഗവാന് മാത്രം. അപ്പൊ ആ വനത്തില് മഴ ചൊരിയുവാനായിട്ട് എന്ത് ചെയ്യും? കാർമേഘങ്ങളെ അയക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ അനഭികാമ്യമായിട്ടുള്ള സംഭവങ്ങളെ തടുക്കാൻ എത്രയെത്ര പദ്ധതികൾ നമ്മള് ആസൂത്രണം ചെയ്താലും അതുകൊണ്ട് സാധിക്കില്ല. അതിനെ ദൂരീകരിക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഭഗവാന് മാത്രമേ സാധിക്കുന്നുള്ളൂ. മാനവരെ ബോധവൽക്കരിക്കാനും അപ്രകാരമുള്ള എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും രക്ഷിക്കാനുമായിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? തന്റെ ആധികാരിക പ്രതിനിധികളെ അയക്കുന്നു. അപ്പൊ ഇതൊക്കെ മനുഷ്യർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള അത്യാഹിതങ്ങളിൽ നമുക്ക് രക്ഷ നേടണമെങ്കിൽ എന്ത് വേണം? ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കണം. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ പ്രതിനിധികളെ അയക്കും. നമ്മൾ പറഞ്ഞില്ല, 2 തരത്തിലാണ്. ഒന്ന് ശാസ്ത്രങ്ങളിലൂടെയും ഒന്ന് ഭഗവാന്റെ പ്രതിനിധികളിലൂടെയാണ് നമുക്കിതെല്ലാം മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ പ്രതിനിധികളെ അയക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഭാഗവതം നമുക്ക് കിട്ടിയാൽ മതി. ഹരേ കൃഷ്ണ മാതാജി. അതെ, അടുത്ത ശ്ലോകം 12. ശിവൈശോദ്യാന്തമാദിത്യം അഭിരൗത്യാന ലാനന മാമാങ്ക സാരമേയോയ അഭിരേഭത്യപീരുവത് ശിവൈശോദ്യാന്തമാദിത്യം അഭിരൗത്യാന ലാനന മാമാങ്ക സാരമേയോയം അഭിരേഭത്യപീരുവത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശിവ കുറുനരി. ഏഷ ഇത്, ഉത്യന്തം ഉദിക്കുന്ന, ആദിത്യം സൂര്യന്, അഭി നേരെ, രൗതി കരയുന്ന,
അനല അഗ്നി ആനന മുഖം മാം എന്റെ നേരെ അംഗ ഹേ ഭീമ സാരമേയ ശുനകൻ അയം ഈ അഭിരേപത്തി കുരയ്ക്കുന്നു അഭീരു ഭയമില്ലാതെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. മാതാജി ഹേ മാതാജി ഒരു ഭീമസേന പ്രാവശ്യം കൂടെ ഒന്ന് വായിക്കോ മാതാജി? ഒന്നോടൊന്ന് ചൊല്ലുവോ ശ്ലോകം ഒരു പ്രാവശ്യം കൂടെ? ഓക്കെ മാതാജി. ശിവൈഷോദ്യാന്തമാദിത്യം അഭിരൗത്യോന ലാനന മാമാങ്ക സാരമേയോയ അഭിരേപത്യഭിരുവത്. ഹേ ഭീമസേന, കുറുനരി എങ്ങനെ ഉദയസൂര്യന്റെ നേർക്ക് ഓരിയിട്ടുകൊണ്ട് തീ തുപ്പുന്നുവെന്നും ശുനകൻ എങ്ങനെ എന്റെ നേരെ നിർഭയമായി കുരയ്ക്കുന്നുവെന്നും വീക്ഷിച്ചാലും. അപ്പോ യുധിഷ്ഠിര മഹാരാജാവ് എന്താ പറയുന്ന ഭീമസേനന്റെ അടുത്ത്? കുറുനരി എങ്ങനെയാണ് ഉദയസൂര്യന്റെ നേർക്ക് ഓരിയിട്ടുകൊണ്ട് തീ തുപ്പുന്നത്? കുറുനരി ഉദയസൂര്യന്റെ നേർക്ക് ഓരിയിട്ടുകൊണ്ട് തീ തുപ്പുന്നുവെന്നും അതുപോലെ തന്നെ ശുനകൻ എങ്ങനെയാണ് എന്റെ നേരെ നിർഭയമായി കുരയ്ക്കുന്നതെന്ന് വീക്ഷിച്ചാലും. ഭാവാർത്ഥം, ഇവയെല്ലാം സമീപഭാവിയിലെ അഭികാമ്യമല്ലാത്ത എന്തോ ഒന്നിനെ കുറിക്കുന്ന ദുർനിമിത്തങ്ങളാണ്. യുധിഷ്ഠിര മഹാരാജാവ് കണ്ട ദുർനിമിത്തങ്ങളെ കുറിച്ചാണ് ഇവിടെ ഇനി അടുത്ത ശ്ലോകങ്ങളിലൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അടുത്ത കൂടി എടുത്തിരുന്നത് അല്ലെ. ഹരികൃഷ്ണ. ശ്ലോകം 13. ശസ്താ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോ പരേ വാഹാംശ്ച പുരുഷവ്യാഘ്ര ലക്ഷയേ രുദതോ മമ. ശസ്താ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോ പരേ വാഹാംശ്ച പുരുഷവ്യാഘ്ര ലക്ഷയേ രുദതോ മമ. ചൊല്ലിക്കോളൂ. ഓം ഭഗവതി കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോ പരേ ഗോക്കളെ പോലെ ഉപയോഗപ്രദമായ മൃഗങ്ങൾ കുർവന്തി വയ്ക്കുന്നു, മാം എന്നെ സവ്യം ഇടത്തു ഭാഗത്ത്, ദക്ഷിണം പ്രദക്ഷിണം ചെയ്യുന്നു, പശവ അപരെ കഴുതകളെ പോലുള്ള മറ്റു നിമ്ന മൃഗങ്ങൾ, വാഹാൻ കുതിരകൾ അതായത് വാഹകർ, ച പുരുഷ വ്യാഘ്ര നരന്മാരിലെ വ്യാഘ്രമായവനെ, ലക്ഷയെ ഞാൻ കാണുന്നു, രുദത കരയുന്നു, മമ എന്റെ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നരന്മാരിൽ വ്യാഘ്രമായ അല്ലയോ ഭീമസേന, ഇപ്പോൾ ഗോക്കളെ പോലുള്ള ഉപയോഗപ്രദമായ ജന്തുക്കൾ എന്റെ ഇടതുവശത്തു കൂടി കടന്നു പോകുകയും കഴുതകളെ പോലുള്ള നിമ്ന മൃഗങ്ങൾ എന്നെ സദാ പ്രദക്ഷിണം വെക്കുകയും ചെയ്യുന്നു. എന്റെ കുതിരകൾ എന്നെ കാണുമ്പോൾ കരയുന്നതായിട്ട് കാണുന്നു. പിന്നെ അടുത്ത അപശകുനായിട്ട് എന്താ തോന്നുന്നത്? ഭീമസേനോട് പറയാണ്, ഗോക്കളെ പോലുള്ള ഉപയോഗപ്രദമായിട്ടുള്ള ജന്തുക്കള് എന്റെ ഇടതുവശത്തു കൂടി കടന്നു പോകുന്നതായിട്ടും. അടുത്തത് പറഞ്ഞത് ഇടതുവശത്തു കൂടി ഉപയോഗപ്രദമായിട്ടുള്ള ജന്തുക്കൾ കടന്നു പോകുന്നതായിട്ടും, പിന്നെ കഴുതകളെ പോലുള്ള മൃഗങ്ങളോ എന്നെ പ്രദക്ഷിണം വെക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. മാത്രമല്ല എന്റെ കുതിര എന്നെ കാണുമ്പോൾ കരയുന്നതായിട്ടും ഞാൻ കാണാണ് ചെയ്യുന്നത്. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. അപ്പൊ ഇതും എന്താണ്? അപശകുനമായിട്ട്, ഒരു ദുശകുനമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദുശകുനങ്ങളാണ് ഇനി കാണുന്ന ദുശകുനങ്ങളെ കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞു പോകുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल। हरे कृष्णा। हरे कृष्ण। प्रणाम माताजी। हरे कृष्ण प्रणाम माताजी। പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി.